ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ ധർമ്മ സന്തസ് എന്ന പേരിൽ നടന്ന മതസമ്മേളനത്തിൽ കടുത്ത മതവിദ്വേഷ പ്രസംഗം നടന്നു. മുസ്ലിം വംശഗതിയേക്ക് ആഹ്വാനം ചെയ്തും ഹിന്ദുരാജ്യത്തിനായി പ്രതിജ്ഞയെടുത്തുമുള്ള സമ്മേളനത്തിൻ്റെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചോടെ വ്യാപകമായ പ്രതിഷേധം ഉയർന്നിരിക്കുകയാണ്. സമ്മേളനം കഴിഞ്ഞ് 4 ദിവസമായിട്ടും വിദ്വേഷ പ്രസംഗം നടത്തിയവർക്കെതിരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പ്രസംഗം നടത്തിയവർ ഖേദം പ്രകടിപ്പിച്ചിട്ടുമില്ല. ഭരണകക്ഷിയായ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് പ്രസംഗകരെന്നാണ് റിപ്പോർട്ട്. ഇതുവരെ പരാതിയൊന്നും ലഭിക്കാത്തതിനാലാണ് കേസ് ഫയൽ ചെയ്യാത്തതെന്നും സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും ഹരിദ്വാർ പോലീസ് പറയുന്നു. വിദ്വേഷ പ്രസംഗങ്ങളിൽ നടപടി ആവശ്യപ്പെട്ട് മുൻ സൈനിക മേധാവിമാരും സാമൂഹിക പ്രവർത്തകരും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനിടെ തൃണമൂൽ കോൺഗ്രസ് നേതാവും വിവരാവകാശ പ്രവർത്തകനുമായ സാഹേദ് ഗോഖലെ പരാതി നൽകി. വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി ആക്രമണങ്ങൾക്ക് പ്രേരിപ്പിച്ചതിന് മുൻപ് ആരോപണ വിധേയനായ യതി നരസിംഹാനന്ദയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഹിന്ദുരക്ഷാസേനയുടെ പ്രബോധാനന്ദഗിരി ബി ജെ പി വനിതാ വിഭാഗം നേതാവ് ഉദിത ത്യാഗി, വിദ്വേഷ പ്രസംഗ കേസിൽ ജാമ്യത്തിൽ കഴിയുന്ന ബി ജെ പി നേതാവ് അശ്വിനി ഉപാധ്യായ എന്നിവരാണ് സമ്മേളനവുമായി ബന്ധപ്പെട്ട മറ്റുള്ളവരെന്ന് സാഹേദ് ഗോഖലെയുടെ പരാതിയിൽ പറയുന്നു. ഹിന്ദുക്കൾ ആയുധമെടുക്കണമെന്ന് പ്രബോധാനന്ദഗിരിയുടെ പുറത്തു വന്ന ഒരു വീഡിയോയിൽ പറയുന്നു. പറഞ്ഞതിൽ തെറ്റില്ല, പോലീസിനെ ഭയമില്ല, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് പ്രതികരണം ആരാഞ്ഞപ്പോൾ NDTVയോട് പ്രബോധാനന്ദഗിരി പ്രതികരിച്ചു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾക്കൊപ്പം ഇയാൾ നിൽക്കുന്ന ഫോട്ടോയും പുറത്തു വന്നിട്ടുണ്ട്. ഒരു ഫോട്ടോയിൽ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ ധാമി ഇയാളുടെ പാദങ്ങളിൽ സ്പർശിക്കുന്നതായും കാണാം. ഒന്നുകിൽ മരിക്കാൻ തയ്യാറെടുക്കണം, അല്ലെങ്കിൽ കൊല്ലാൻ തയ്യാറാകണം എന്നതടക്കമുള്ള ആഹ്വാനങ്ങളാണ് യോഗത്തിൽ നടത്തിയിട്ടുള്ളത്.